ഗ്രാസിമിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്തെ കാട് വെട്ടിത്തെളിക്കാൻ നടപടി ആവശ്യപ്പെട്ട് മാവൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഗ്രാസിം മാനേജ്മെന്റിന് നിവേദനം നൽകി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉമ്മർ പുലപ്പാടിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് നിവേദനം നൽകിയത്. നിലവിൽ കാട്ടുപന്നികളുടെ താവളമാണിവിടെ. കാടുമൂടിക്കിടന്ന് കാട്ടുപന്നികളുടെ താവളമായി മാറിയ ഗ്രാസിമിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലങ്ങളിലെ കാട് വെട്ടിത്തെളിക്കുന്നതിന് നിവേദനം നൽകി. മാവൂർ ഗ്രാമപഞ്ചായത്ത് ഭരണ പ്രതിപക്ഷ അംഗങ്ങളുടെ നേതൃത്വത്തിലാണ് നിവേദനം നൽകിയത്. മാവൂർ ഗ്രാസിം മാനേജ്മെന്റ് പ്രതിനിധി കേണൽ മനുവിനാണ് നിവേദനം കൈമാറിയത്. കൂടാതെ ഗ്രാസിമിന്റെ കൈവശമുള്ള ഭൂമിയിൽ പുതിയ പദ്ധതികൾ ആരംഭിക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കണമെന്നും ജനപ്രതിനിധികൾ മാനേജ്മെന്റിനോട് ആവശ്യപ്പെട്ടു. പുതിയ പദ്ധതിക്ക് വേണ്ട പിന്തുണ ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികൾ മാനേജ്മെന്റിന് വാഗ്ദാനം ചെയ്തു. മാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പുലപ്പാടി ഉമ്മർ മാസ്റ്റർ, വൈസ് പ്രസിഡന്റ് ജയശ്രീ ദിവ്യപ്രകാശ്, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ എം അപ്പുകുഞ്ഞൻ, അംഗങ്ങളായ എ പി മോഹൻദാസ്, കെ സി വാസന്തി, ടി ടി ഖാദർ, എം പി കരീം, ഗീതാമണി, ശ്രീജ ആറ്റാഞ്ചേരി, ഫാത്തിമ ഉണ്ണിക്കൂർ തുടങ്ങിയവർ നേതൃത്വം നൽകി. ന്യൂസ് ബ്യൂറോ, മാവൂർ.